ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേമ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈസ്തികേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനേ ഗൗരവദാമദായ നഗരഗ്രാമധാരിണേ നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ ശൂന്യമാതി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാര്യ ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാധാ ഗോവിന്ദ മന്ദിർ വിസ്മ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇതിപ്പോ നമ്മള് 41 ശ്ലോകത്തിന്റെ ഭാവാർത്ഥം. ഭഗവതേ വാസുദേവായ. പ്രഭുപാദത്തിലെ കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയം വരിച്ച ശേഷം ലോക ചക്രവർത്തിയായ മഹാരാജാവ് യുധിഷ്ഠിരൻ രാജസൂയജ്ഞം നടത്തുകയുണ്ടായി. അപ്പൊ ഇത് അടുത്ത ഏതാണ് ഇന്ദ്രപ്രസ്ഥത്തില് രാജാവായി കഴിഞ്ഞതിന് ശേഷം, മഹാരാജാവായി കഴിഞ്ഞതിന് ശേഷം യുധിഷ്ഠിരൻ നടത്തുന്ന യജ്ഞങ്ങളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതിൽ ഭഗവാന്റെ റോൾ എന്തായിരുന്നു എന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടെ 3 തരം യജ്ഞങ്ങളുണ്ട്. മഹാരാജാവ് നടത്തുന്നത് രാജസൂയം, വാജ്പേയ, അശ്വമേധം. അതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അശ്വമേധമാണ്. ഈ രാജസൂയ യജ്ഞം എന്ന് പറയുമ്പോൾ അത് ഒരേ ഫാമിലിയിൽ, രാജകുടുംബത്തില് രാജാവിനെ വെല്ലുവിളിക്കാൻ വേറെ ആരും ഇല്ല എന്നുള്ളത് സ്ഥാപിക്കാനായിട്ടാണ് ഈ രാജസൂയ യജ്ഞം നടത്തുന്നത്. അതേസമയം വാജ്പേയ എന്നുള്ളത് അവര് തന്നെ റോയൽ ഫാമിലിയിൽ തന്നെ ഇത് രാജസൂയ എന്ന് പറയുമ്പോൾ രാജാധികാരം ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങും കൂടെയാണ് രാജസൂയ. രാജാധികാരത്തിൽ ഏറുന്ന ഒരാളാണ്, സിംഹാസനത്തിൽ ഇരിക്കുന്ന ആരുഷ്ടനാകുന്ന ഒരു ചടങ്ങാണ്. വാജ്പേയ എന്ന് പറയുന്നത് റോയൽ ഫാമിലിയിൽ വേറെ ആരും തനിക്ക് ചലഞ്ച് ചെയ്യാനായിട്ട്, എതിർക്കാനായിട്ട് ആരും ഇല്ലെന്ന് സ്ഥാപിക്കാനായിട്ടാണ്. അതിൽ ചാരിറ്റി റേസ്, അങ്ങനെ ഒരുപാട് മത്സരങ്ങളൊക്കെ അതിൽ നടത്താം. അശ്വമേധയാഗം എന്ന് പറയുമ്പം ലോക ചക്രവർത്തിയാകുന്ന എന്ന് വെച്ചാൽ വലിയ ഒരു വിസ്തൃതമായ ഭൂപ്രദേശത്തിന്റെ ഭരണാധികാരിയാണ് താൻ. അതായത് എല്ലാ രാജാക്കന്മാരും എന്ത് ചെയ്യണം, അടിയറവ് പറയണം, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തും. എന്നിട്ട് കാണുന്ന സാമ്രാജ്യത്തിൻ്റെതായ പ്രദേശങ്ങളുടെ മുഴുവൻ സാമ്രാട്ടായിട്ട് മാറുന്ന ഒരു യജ്ഞമാണ് ഇത് വരുന്നത്, അശ്വമേധ യജ്ഞം. അതാണ് ഏറ്റവും വലിയ യജ്ഞമായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ ഇവിടെ രാജസൂയ യജ്ഞത്തിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം രാജസൂയം എന്ന് പറയുന്നത് തന്നെ സിംഹാസന ആരൂഢനാകുന്ന എന്നാണ്. അപ്പൊ സിംഹാസന ആരൂഢനായ ചക്രവർത്തി തന്റെ പരമാധികാരത്തെ പ്രഖ്യാപിക്കാനായി ഒരു അശ്വത്തെ ലോകം മുഴുവൻ അയക്കുമായിരുന്നു. ഏതൊരു ഭരണാധികാരിയായ രാജാവിനോ രാജകുമാരനോ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അപ്രകാരം ചക്രവർത്തിയുടെ പരമാധികാരത്തെ അംഗീകരിക്കാൻ വിസമ്മതമോ പ്രകടിപ്പിക്കുക. നമ്മൾ ലവകുശന്മാരെ കുതിരെ പിടിച്ചു കെട്ടിയ കാര്യം നമുക്കറിയാമല്ലോ രാമായണത്തില്. അപ്പൊ അതാണ്. അത് കഴിഞ്ഞിട്ട് അനിയന്മാരെല്ലാം അല്ലെ യുദ്ധം ചെയ്യാനായിട്ട് രാമചന്ദ്രന്റെ അനിയന്മാരൊക്കെ യുദ്ധം ചെയ്യാനൊക്കെ പോയ കഥകളൊക്കെ അറിയാം നമുക്ക്. വെല്ലുവിളിയെ സ്വീകരിക്കുന്ന രാജാവ് ചക്രവർത്തിയുമായി യുദ്ധം ചെയ്ത് വിജയം കൈവരിച്ച് തന്റെ പരമാധികാരത്തെ സ്ഥാപിക്കണമായിരുന്നു. പരാജിതനായ ചക്രവർത്തി അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ച് മറ്റൊരു രാജാവിനായി സ്ഥലം ഒരുക്കേണ്ടതായിരുന്നു. അപ്പൊ ഒരു രാജാവ് രാജസൂയ യജ്ഞം നടത്താൻ തീരുമാനിക്കുമ്പോൾ
യജ്ഞം നടത്താൻ തീരുമാനിക്കുമ്പോൾ എതിരാരെങ്കിലും നിൽക്കുന്നു, അവരോട് പടവെരുമ്പോ തോൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? വേറൊരു രാജാവ് ആ സ്ഥാനം ഏറ്റെടുക്കും. അപ്പം മറ്റൊരു രാജാവിന്, ആരാണ് ജയിച്ച ആളിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. ആയതിനാൽ മഹാരാജാവ് യുധിഷ്ഠിരനും അപ്രകാരത്തിലുള്ള വെല്ലുവിളിക്കായ അശ്വങ്ങളെ ലോകം മുഴുവൻ നിയോഗിച്ചയച്ചു. ലോകത്തിനുടനീളമുള്ള എല്ലാ ഭരണാധിപന്മാരായ രാജാക്കന്മാരും രാജകുമാരന്മാരും മഹാരാജ യുധിഷ്ഠിരന്റെ നേതൃത്വത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തെ ചക്രവർത്തിയായി സ്വീകരിക്കുകയും ചെയ്തു. അനന്തരം മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണത്തിന് കീഴിലുള്ള ലോകത്തിലെ മുഴുവൻ ഭരണാധികാരികളെയും ഉത്കൃഷ്ടമായ രാജസൂയ യജ്ഞാനുഷ്ഠാനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചു. അവിടെയാണ് നമുക്ക് പ്രധാനമായിട്ട് വരുന്നത്. അപ്പൊ എന്താണ്? എല്ലാ രാജാക്കന്മാരെ എന്ത് ചെയ്തു? ഏതിന് ക്ഷണിച്ചു? രാജസൂയ യജ്ഞം. അതിൽ പങ്കെടുക്കാനായിട്ട്, അതൊരു അനുഷ്ഠാനമാണ്, അല്ലെ, ആചരണമാണ്. അതിൽ പങ്കെടുക്കാനായിട്ട് ക്ഷണിച്ചു. അത്തരം യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് പല 100 കോടി കണക്കിന് ധനം ആവശ്യമായിരുന്നു. അതാര് സമ്പാദിച്ചു കൊടുത്തു എന്നാണ്? അർജുനൻ, അല്ലെ. അപ്പൊ അർജുനനാണ് ധനഞ്ജയൻ, അല്ലെ. അപ്പൊ അതാണ് ധനഞ്ജയൻ എന്നുള്ള പേര് വന്നത്. ഒരു നിസ്സാരനായ രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അനായാസ ജോലി ആയിരുന്നില്ല. അത്തരമൊരു യജ്ഞാനുഷ്ഠാനം വളരെയധികം ചെലവേറിയതും ഇന്നത്തെ സാഹചര്യത്തിൽ നിർവഹിക്കാൻ ദുഷ്കരമാകുന്നുവെന്നതിനാൽ ഈ കലിയുഗത്തിൽ അസാധ്യമാകുന്നു. ഇപ്പൊ രാജഭരണം ഇല്ല. പിന്നെ അഥവാ ഉണ്ടായാൽ തന്നെ എന്താണ്? അങ്ങനെ നടത്താനായിട്ട് ഇപ്പോഴും സാധ്യവുമല്ല, അല്ലെ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വേറെയാണ്, അല്ലെ. അപ്പൊ അങ്ങനത്തെ യജ്ഞങ്ങളൊന്നും നടക്കാനായിട്ടുള്ള സാധ്യത തീരെയില്ല. അനുഷ്ഠാനങ്ങളുടെ മേധാവിത്വം വഹിക്കാൻ ആവശ്യമായ വിദഗ്ധരായ പൗരോഹിത്യം പ്രാപ്തമാക്കുവാനും ആർക്കും കഴിയുന്നില്ല. ഇപ്പൊ എന്താണ്? കലികാലയുഗത്തില് ബുദ്ധി കുറവാണ് എന്നാണ് പറയുന്നത്, അല്ല. അപ്പൊ ബുദ്ധി കുറവായിട്ടുള്ള ശൂദ്രരാണ്, ബ്രാഹ്മണരല്ല, എല്ലാവരും ശൂദ്രനാണെന്നാണ് പറയുന്നത്. അപ്പൊ ശൂദ്രരെന്തായാലും യജ്ഞ പുരോഹിതനാകാൻ പാടില്ല. പ്യുവർ ബ്രാഹ്മണനെ അത് ചെയ്യാനായിട്ട് സാധ്യമുള്ളൂ. അപ്പം ധനം ആവശ്യമാണ്. അതുപോലെ തന്നെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം മായയാണ്, അല്ലെ. നമ്മളിപ്പോഴാണ് ശരിക്കും മായ അനുഭവിക്കുന്നത്, അല്ലെ. അപ്പൊ എന്ത് സാധനം നമ്മൾ വാങ്ങിയാലും അത് മായയാണ്. അപ്പൊ മായയായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് യജ്ഞം നടത്തിയിട്ട് വിചാരിച്ച യജ്ഞഫലം കിട്ടത്തുമില്ല. പൗരോഹിത്യം വഹിക്കാൻ വിദഗ്ധരായിട്ടുള്ള പുരോഹിതന്മാരും ബ്രാഹ്മണരും ഇല്ല. അതുകൊണ്ട് ഈ കലികാലത്തിൽ അങ്ങനത്തെ യജ്ഞങ്ങളൊന്നും നടത്താനായിട്ട് സാധിക്കത്തില്ല എന്നാണ്. അപ്പൊ എന്താണെങ്കിലും രാജസൂയ യജ്ഞം അനുഷ്ഠിച്ചു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ട് വരുന്നത്. അതിൽ ഭഗവാന്റെ സാന്നിധ്യം എന്തായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ക്ഷണിക്കപ്പെട്ട ശേഷം ലോകത്തിലെ എല്ലാ രാജാക്കന്മാരും പണ്ഡിതരായ ശ്രേഷ്ഠമുനിമാരും മഹാരാജ യുധിഷ്ഠിരന്റെ രാജധാനിയിൽ സമ്മേളിച്ചു. മഹാദാർശനികന്മാർ ആരൊക്കെയാണ് വന്നതെന്നാണ്. മഹാദാർശനികന്മാർ, തത്വചിന്തകർ, ധർമ്മനിഷ്ഠ, ധർമ്മം പരിപാലിക്കുന്നവർ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഏതാണ് അതിൽ കുറച്ച് നിൽക്കുന്നവർ, പിന്നീട് വിശ്വഗരന്മാർ, ശാസ്ത്രജ്ഞന്മാർ, ശ്രേഷ്ഠമുനിമാർ എന്നിവർ ഉൾപ്പെടെയുള്ള പണ്ഡിത സമൂഹത്തെ യജ്ഞത്തിന് ക്ഷണിച്ചിരുന്നു. അപ്പൊ ശാസ്ത്രജ്ഞർ എന്ന് പറയുന്നത് ഗ്രന്ഥശാസ്ത്രജ്ഞരും ആകാം. അതാണ് പ്രധാനമായിട്ടും വരുന്നത്, ശാസ്ത്ര ഗ്രന്ഥങ്ങൾ രചിക്കുന്നവർ. അതായത് ബ്രാഹ്മണരും ക്ഷത്രിയരും നേതൃസ്ഥാനം വഹിക്കുന്ന സമൂഹത്തിലെ ഉന്നത വിഭാഗക്കാരായിരുന്നു. അവരെല്ലാവരും തന്നെ സദസ്സിൽ പങ്കെടുക്കാൻ ക്ഷണിക്കപ്പെട്ടവരായിരുന്നു. വൈശ്യരും ശൂദ്രരും സമൂഹത്തിലെ അപ്രധാന ഘടകങ്ങളായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവര് ദ്വിജരില് വൈശ്യരും പെടുമെന്നാണ്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യർ 3 കൂട്ടരും ദ്വിജന്മാരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ അതില് ഉന്നത സ്ഥാനം ആർക്കാണ്? ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കുമാണ്. ഒരാള് പൂജ നടത്തുന്നു, ഒരാൾ ദാനം ചെയ്യുന്നു. അങ്ങനെ 2 കൂട്ടരാണ് ഇതിലെല്ലാം പ്രധാനമായിട്ട് വരുന്നത്. അപ്പൊ അവരെല്ലാം അതിൽ പെടുന്നവരാണ് ഈ നേരത്തെ പറഞ്ഞ ഭിഷഗ്വരന്മാർ, മഹാദാർശനിക, ധർമ്മനിഷ്ഠർ, ശാസ്ത്രജ്ഞന്മാർ, ശ്രേഷ്ഠമുനിമാർ എന്നൊക്കെ പറഞ്ഞത് ആ 2 വിഭാഗത്തിൽ പെടുന്നതാണ്. ആകയാൽ ശൂദ്രരെയും വൈശ്യരെയും കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നില്ല, അപ്രധാനികളായതുകൊണ്ട്. ആധുനിക യുഗത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മാറ്റം നിമിത്തം ഉദ്യോഗ സംബന്ധമായ പദവികൾക്കനുസരിച്ച് വ്യക്തികളുടെ പ്രാധാന്യത്തിലും മാറ്റം വന്നിരിക്കുന്നു. ഇപ്പൊ നമ്മളൊരു മിക്സഡ് കമ്മ്യൂണിറ്റിയാണ്, അല്ലേ. അപ്പൊ അങ്ങനെ വർണ്ണവും ആശ്രമ വ്യവസ്ഥകളൊന്നും അങ്ങനെ പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്താണ്, ഇന്റർ കാസ്റ്റ് മാരേജും എല്ലാം നടക്കുന്ന കാലമാണ്, അല്ലെ. മുമ്പ് അങ്ങനെ ചെയ്യില്ലായിരുന്നു. അതായത് ജാതിയിൽ നിന്ന് അല്ലെങ്കിൽ വിഭാഗത്തിൽ നിന്ന് വിവാഹമൊക്കെ കഴിച്ചിരുന്നുള്ളൂ. സംബന്ധത്തിലും
ഏർപ്പെടുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, ആർക്കും ഏത് മതത്തിലുള്ള ജാതിയിലുള്ളവർക്കും വിവാഹം കഴിക്കാം. അതേപോലെ തന്നെ ഇപ്പൊ പല പല ഉദ്യോഗങ്ങൾ, ക്ഷത്രിയ ഇതാണ് യുദ്ധം, ഭരണം എന്ന് പറയുന്നില്ല, ബ്രാഹ്മണർ പൂജാതി കർമ്മങ്ങൾ എന്ന് പറയാൻ പറ്റുന്നില്ല. ഇപ്പൊ അമ്പലത്തിൽ തന്നെ എല്ലാ വിഭാഗക്കാരെയും പൂജാരികളായിട്ട് ദേവസ്വം നിയമിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അവിടെ ബ്രാഹ്മണരെ മാത്രമല്ല നിയമിക്കുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും മാറ്റം വന്നിരിക്കുന്നു. ആ മഹായോഗത്തിൽ, ഈ രാജസൂയ മഹായോഗത്തിൽ അടുത്തിരിക്കുന്നവരുടെ നയനങ്ങളുടെ പ്രധാന ആകർഷണ കേന്ദ്രം ഭഗവാൻ കൃഷ്ണനായിരുന്നു. അതാണ് ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അല്ലെ. അപ്പൊ എന്താണ് ഇങ്ങനെ ഉയർന്ന ഇതാണ് ആശ്രമത്തിലും അതേപോലെ വർണ്ണത്തിലുള്ളവരെല്ലാം വലിയ വലിയ ഇതാണ് സ്ഥാനങ്ങളിലുള്ളവരെല്ലാം ഒന്നിച്ചുകൂടി ആ മഹായോഗത്തില് എല്ലാവരുടെയും ശ്രദ്ധ ആരായിട്ട് മാറി? എല്ലാവരും ആരെയായിരുന്നു നോക്കുന്നത്? ഭഗവാനായിരുന്നു. ഏവരും കൃഷ്ണ ഭഗവാനെ ദർശിക്കാനോ സാദരം പ്രണമിക്കാനോ ആഗ്രഹിച്ചു. ഭീഷ്മദേവൻ ഇവയൊക്കെ സ്മരിക്കുകയും തന്റെ ആരാധ്യ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഔദ്യോഗിക സാന്നിധ്യത്താൽ അദ്ദേഹത്തിന്റെ സമക്ഷം സന്നിഹിതനായിരുന്നതിൽ പ്രമുദിതം ആകുകയും ചെയ്തു. ആകയാൽ പരമപുരുഷനെ ധ്യാനിക്കുകയെന്നാൽ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ, രൂപം, ലീലകൾ, നാമം, കീർത്തി എന്നിവയെ ധ്യാനിക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ ഭീഷ്മദേവൻ ഇതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാ? ഭഗവാനെ സ്മരിക്കുന്നു. അപ്പൊ എല്ലായിടത്തും ആരാണ് ഉയർന്ന തലത്തിൽ നിൽക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. അദ്ദേഹത്തെ ആരാധിക്കാനും തൊഴാനും അല്ലെ എല്ലാവരും എന്താണ് ഇടിച്ചു കയറുന്നെന്ന് പറയുന്ന പോലെ മുന്നോട്ട് വരികയായിരുന്നു. അപ്പൊ അദ്ദേഹമാണ് എല്ലായിടത്തും പ്രശസ്തമായിട്ടുള്ള സാന്നിധ്യമുള്ള ആളായിട്ട് മാറിയത്. അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ച് സ്മരിക്കുക എന്ന് പറയുമ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ രൂപം, ലീലകൾ, പ്രവർത്തനങ്ങൾ, നാമം, കീർത്തി അല്ലെ, ഷഡൈശ്വര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവയെക്കുറിച്ചാണ് അവയെക്കുറിച്ചാണ് സ്മരിക്കുന്നത്. ആ പരമപുരുഷന്റെ വ്യക്തിഗത ഭാവത്തെ ധ്യാനിക്കുക എന്നാൽ സങ്കല്പത്തെക്കാൾ അത് അനായാസമാകുന്നു. അപ്പൊ ഇതെല്ലാം നമ്മൾ ഏതാണ് ഓർത്തെടുക്കണം. ഇവിടെ ശർശയെ കിടക്കുകയാണ് അല്ലെ. അപ്പൊ അദ്ദേഹം ഇതെല്ലാം ഓർത്തെടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു, ഭീഷ്മദേവന് സാധിച്ചു. അപ്പൊ അത്രയും അനുഗ്രഹം അദ്ദേഹത്തിന് ഭഗവാൻ കൊടുത്തു. കാരുണ്യം അത്രയ്ക്ക് ചൊരിഞ്ഞു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭഗവത്ഗീത 12:5 പരമപുരുഷനായ ഭഗവാനെ അവ്യക്തിഗത ഭാവത്തിൽ ധ്യാനിക്കുക അത്യന്തം ദുഷ്കരമാണെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഏതാണ് നമ്മുടെ കോൺസെൻട്രേഷൻ പവർ എന്ന് പറയുമ്പം നമ്മളൊരു ബിന്ദുവിലാണ് അല്ലെ, യോഗയിലും അതിലൊക്കെ പറയുന്നത് ഒരു ബിന്ദുവിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതാണ് നമ്മൾ പണ്ട് മുതലേ വിളക്ക് കത്തിക്കുന്നതൊക്കെ നമ്മുടെ ശ്രദ്ധ വിളക്കിൽ വരാനായിട്ടാണ്, അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ശൂന്യതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മനസ്സ് ചഞ്ചലമായിട്ട് പോകും. അതേസമയം ഏതെങ്കിലും ഒരു പോയിന്റിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ നോക്കിയാൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് വരും. അപ്പൊ ഇവിടെ അവ്യക്തിഗതവാദികൾ എങ്ങനെയാണ് ഏതിലാ നോക്കുന്നത്? ബ്രഹ്മജ്യോതിഷിലാണ് അല്ലേ. അപ്പൊ എന്താണ്? വെറും പ്രകാശം. അതിൽ നമ്മൾ വിളക്ക് നോക്കുന്ന പോലെ അല്ലേ, ആകെ പ്രകാശമയമാണ് അല്ലേ. ആ പ്രകാശമയം സൂര്യനെ നമുക്ക് ഉച്ചയ്ക്കൊക്കെ നോക്കിയാൽ നമുക്ക് സൂര്യനെ കാണാൻ പറ്റുമോ? ഇല്ല. എല്ലായിടവും പ്രകാശമായിട്ട് നിൽക്കും, നമുക്ക് നോക്കാനേ പറ്റത്തില്ല അല്ലെ. അപ്പൊ അതേപോലെ ഉച്ചയ്ക്കൊക്കെ നമ്മൾ സൂര്യനെ നോക്കുന്ന പോലെയാണ് ഏത് വരുന്നത്? അതുപോലെ അല്ല അല്ലെ. ബ്രഹ്മജ്യോതിസ് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് പ്രവഹിക്കുന്ന വെളിച്ചമാണ്, ജ്യോതിസാണ്. അത് നമുക്ക് എന്താണ് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തത്ര കൂടുതലാണ്. സൂര്യൻ അതിന്റെ ഒരറ്റത്ത് വരുന്നതേ ഉള്ളൂ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു ബ്രഹ്മജ്യോതിസിനെയാണ് ആര് നോക്കുന്നത്? ആരാധിക്കുന്നത്? അവ്യക്തിഗതവാദികൾ ആരാധിക്കുന്നത്. അതെന്താണ്? പ്രായോഗികമായി അത് ധ്യാനമല്ല, അഥവാ വെറും സമയം പാഴാക്കലാകുന്നു എന്നാണ് ശ്രീല പ്രഭുപാദ പറയുന്നത്. എന്തെന്നാൽ വളരെ അപൂർവമായി മാത്രമേ അഭികാമ്യ ഫലം പ്രാപ്തമാകൂ. അപ്പൊ ഇങ്ങനെ പോകുമ്പോ ജ്ഞാനയോഗയിലും അഷ്ടാംഗ യോഗയിലും ഒക്കെ കൂടെ പോകുമ്പോ എന്ത് സാധിക്കത്തില്ല? അഭികാമ്യം നമ്മൾ ഇച്ഛിക്കുന്ന ഫലം എന്താണ് കിട്ടുന്നത്? വളരെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ഭക്തരാകട്ടെ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപത്തെയും ലീലകളെയും ധ്യാനിക്കുകയാൽ അവർക്ക് ഭഗവാനെ അനായാസേന സമീപിക്കാൻ ആകുന്നു. നമ്മളൊരു രൂപം വച്ചിട്ടാണ് അല്ലെ, അത് പടം വച്ചിട്ടോ പ്രതിമ വച്ചിട്ടോ എങ്ങനെയാണെങ്കിലും നമ്മുടെ മനസ്സിലും അതേപോലെ നമ്മളത് കാണുകയും ചെയ്യുന്നു, ദർശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പം എന്താണ്? അതേപോലെ മറ്റതുപോലെ ജ്ഞാനയോഗ അഷ്ടാംഗ യോഗയൊന്നും പോലെ നമുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടും വരുന്നില്ല. അതാണ് എളുപ്പത്തിൽ നമുക്ക് ഭക്തിയോടെ ഭഗവാന്റെ രൂപത്തിലോ ലീലകളിലോ ഒക്കെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് വെച്ചാൽ
മറ്റതിനേക്കാളും കുറേയധികം എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് അനായാസേന നമുക്ക് ഭഗവാനെ സമീപിക്കാം. ഭഗവത്ഗീത 12:9 ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. തന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ നിന്ന് ഹരേ കൃഷ്ണ, കർമ്മങ്ങളിൽ നിന്ന് അഭിന്നനാണ് ഭഗവാൻ. ഭഗവാൻ എന്താണ്? ഭഗവാന്റെ നാമവും ലീലയും കർമ്മങ്ങളും എല്ലാം ഒന്ന് തന്നെ അല്ലെ. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിൽ പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ നിന്ന് വ്യത്യസ്തമല്ല. ശ്രീകൃഷ്ണ ഭഗവാൻ മനുഷ്യ സമൂഹ സമക്ഷം യഥാർത്ഥമായും സന്നിഹിതനായിരുന്ന വേളയിൽ വിശേഷിച്ചും കുരുക്ഷേത്ര യുദ്ധവുമായി ബന്ധപ്പെടുത്തി ഒരുപക്ഷെ പരമദിവ്യോത്തമ പുരുഷനായ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ തന്നെയും ആ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠ വ്യക്തിത്വമായിട്ട് അംഗീകരിച്ചിരുന്നു. അപ്പൊ ചിലർക്ക് അറിയാം ഭഗവാനാണെന്ന്, പലർക്കും അറിഞ്ഞുകൂടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ അറിഞ്ഞുകൂടെങ്കിലും ഭഗവാനാണെന്ന് അറിഞ്ഞില്ല എങ്കിൽ തന്നെയും കുരുക്ഷേത്ര യുദ്ധവുമായി ബന്ധപ്പെട്ടും അതല്ലെങ്കിൽ ആ കാലഘട്ടത്തെ മൊത്തത്തിൽ പറയുമ്പോഴും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വ്യക്തി ആരായിരുന്നു? ഭഗവാൻ ശ്രീകൃഷ്ണനായിരുന്നു. അതെല്ലാവരും അംഗീകരിച്ചിരുന്നതാണ്. 1-2 പേരേ ഉള്ളൂ, ശിശുപാലൻ, പിന്നെ ഏതാണ് ദുര്യോധനൻ തുടങ്ങിയവരാണ് അംഗീകരിക്കാതെ പോയിരുന്നത്. ഇപ്പൊ ശത്രുപക്ഷത്തിൽ നിന്ന് കുറച്ച് പേരുണ്ട് അല്ലെ. ഒരു മഹത് വ്യക്തിയെ അദ്ദേഹത്തിന്റെ മരണശേഷം ദൈവമായി ആരാധിക്കപ്പെടുന്നു എന്ന പ്രചരണം തെറ്റിദ്ധരിക്കപ്പെട്ടതാകുന്നു. എന്തെന്നാൽ മരണത്തിന് ശേഷം ഒരാളെ ദൈവമായി മാറ്റാൻ കഴിയില്ല. അപ്പൊ ഇവിടെ പരമദിവ്യോത്തമ പുരുഷൻ ഇവിടെ ഭൂമിയിൽ ഉണ്ടായിരുന്ന സമയം അദ്ദേഹം ആര് തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്? ഭഗവാൻ തന്നെയായിരുന്നു, ദൈവം തന്നെയായിരുന്നു. അല്ലാതെ മരണശേഷമല്ല നമ്മൾ ഒരാളിനെ, നമ്മളിപ്പോ മനുഷ്യ ദൈവങ്ങളെ അങ്ങനെ ചെയ്യുന്നുണ്ട് അല്ലെ. മരണശേഷമാണ് നമ്മൾ അവരെ ദൈവമായിട്ട് അംഗീകരിച്ച് പ്രാർത്ഥിക്കുന്ന കൂടുതൽ പേര്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം സന്നിഹിതനായിരിക്കുമ്പോഴും അദ്ദേഹം മനുഷ്യനായി തീരുക ഇല്ല. അപ്പൊ എന്താണ് ഇവിടെ നമ്മളെ പോലെ ഇരു കരങ്ങളുമായിട്ട് ഒക്കെ ദ്വാപര യുഗത്തിൽ ജനിച്ചു അല്ല, അവതാരം എടുത്തു, ജനിച്ചു എന്നല്ലേ മറ്റുള്ളവർ പറയും അല്ലെ. നമുക്ക് അറിയാം, ഭക്തർക്ക് അറിയാവും അവതാരം എടുത്തതാണ്. എന്നാലും സാധാരണക്കാർ ചെയ്യുന്നത് പോലെയുള്ള എല്ലാ പ്രവർത്തികളും ചെയ്ത് കാരണത്തിന്റെ മാതൃക കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ എന്ത് തന്നെ ആയാലും ഭഗവാൻ ഇപ്പൊ ചാരിറ്റർ ആയിരുന്നാലും ഭഗവാൻ തന്നെയാണ് അല്ലെ. വെറും ഒരു സാരഥിയുടെ ജോലി ചെയ്താലും ഭഗവാൻ ഭഗവാന്റെ സ്ഥാനത്ത് തന്നെ. സ്വയം സന്നിഹിതനായിരിക്കുമ്പോൾ അദ്ദേഹം മനുഷ്യനായി തീരുക അല്ല, അദ്ദേഹം ഭഗവാൻ തന്നെയാണ്. ഈ 2 ആശയങ്ങളും തെറ്റിദ്ധാരണകളാണ്. അപ്പൊ ചിലര് വിചാരിക്കുന്നു ഇത് വെറും മനുഷ്യനല്ലേ എന്ന് ചിലര് പറയല്ലേ. പിന്നെ മരണശേഷമല്ലേ ദൈവമായിട്ട് പൂജിക്കേണ്ടത് എന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. അപ്പൊ അത് രണ്ടും തെറ്റിദ്ധാരണയാണ്. അപ്പൊ ഭഗവാനായി തന്നെ അവിടെ നിലകൊണ്ടു. ഭഗവാൻ പോയി മുമ്പും ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും പോയി കഴിഞ്ഞ് ഭഗവാൻ തന്നെയായിരുന്നു എന്നാണ്. ദൈവത്തിന് മനുഷ്യരൂപവും വികാരങ്ങളും ഉണ്ടെന്ന സങ്കല്പം ശ്രീകൃഷ്ണ ഭഗവാന്റെ കാര്യത്തിൽ പ്രയോഗക്ഷമമല്ല. അപ്പൊ മനുഷ്യരൂപം? ഭഗവാൻ മനുഷ്യരൂപത്തിൽ തന്നെ ആണെങ്കിലും ഭഗവാനായിട്ടാണ് നിലകൊണ്ടത്. വികാരങ്ങൾ ഉണ്ടെന്ന് തോന്നും, പക്ഷെ അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള വികാരങ്ങളാണ്, അതീന്ദ്രിയ തലത്തിൽ. സാധാരണ നമുക്ക് തോന്നും ഇപ്പൊ രാസലീല നടത്തുമ്പോൾ ഭഗവാൻ ഭൗതികമായിട്ടുള്ള വികാരത്തിലാണെങ്കിൽ ഭഗവാന് ലീലകളാടാൻ പറ്റുമോ? അല്ലെ. എത്രയോ ഗോപികന്മാര് അവർ ഓരോരുത്തരും തോന്നി അവർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ എൻ്റെ കൂടെയാണ്. അപ്പൊ ഓരോരുത്തരും അങ്ങനെ വിചാരിക്കുകയായിരുന്നു. അപ്പൊ അത് ആർക്കെ സാധിക്കൂ? അതേപോലെ തന്നെ 16,708 ഭാര്യമാരും വിചാരിക്കുക ശ്രീകൃഷ്ണൻ ഇപ്പൊ എൻ്റെ കൂടെയാണ്, എൻ്റെ കൊട്ടാരത്തിലാണ് എന്ന് ഓരോരുത്തർക്കും തോന്നിയിരുന്നു. അപ്പൊ മനുഷ്യരൂപമുണ്ട്, അത് വികാരമുണ്ട് എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം മനുഷ്യരൂപം ഉണ്ടെങ്കിൽ രൂപത്തിൽ നമ്മൾ കാണുന്നു എങ്കിലും സാധാരണ മനുഷ്യരൂപവുമല്ല, വികാരവും സാധാരണമല്ല. രണ്ടും അതീന്ദ്രിയമാണ്. അതീന്ദ്രിയ ശരീരവും അതീന്ദ്രിയ വികാരങ്ങളുമായിരുന്നു ഭഗവാന്റേത് എന്നാണ് ഇവിടെ പറയുന്നത്. 42ാമത്തെ ശ്ലോകം, ആ പേജ് അധികം വ്യക്തമായിട്ടില്ല, ഞാനിവിടെ ഇങ്ങനെ കാണിക്കാം. നിങ്ങൾക്ക് ശ്ലോകം വായിച്ച് നമുക്ക് നിർത്താം, സമയമായില്ല. ഇത് ലാസ്റ്റ് ശ്ലോകമാണ് ഭീഷ്മദേവരുടെ. വായിക്കട്ടെ. വായിച്ചോളൂ. 42 ശ്ലോകം 42. തമിമമഹമജം ശരീരഭജാം ഹൃദി ദിഷ്ടിതമാത്മാ കൽപ്പിതനാം പ്രതിദൃശമിവ നൈകഥാർത്ഥമേകം
സമധിഗതോസ്മി വിദുത വേദമോഹ. ഹരേ കൃഷ്ണ മാതാജി. ഹരിബോൾ മാതാജി, ഹരിബോൾ. കൃഷ്ണ അപ്പൊ ഹരേ ഹരിബോൾ ഒന്നുകൂടെ വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. തമിമമഹമജം ശരീരഭജാം ഹൃദി ഹൃദി ദിഷ്ടിതമാത്മകൽപിതനാം പ്രതിദൃശമിവ നൈകധാർക്കമേകം സമധിഗതോസ്മി വിദുത ഭേദമോഹ. ഹരേ ഹരേ കൃഷ്ണ, കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. നമുക്കുള്ള നിർത്താൻ പാഞ്ചകൽപ്പത രൂപ